ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ലാസ്റ്റ് സൺഡേ എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ നല്ല ചൂടാണ്, പുറത്തേക്ക് നോക്കാൻ പറ്റാത്ത അത്രയ്ക്കും വെയിലാണ്. ആ ഒരു സമയത്ത് നമുക്കൊരാഗ്രഹം തോന്നിയപ്പോൾ നമ്മൾ നെല്ലിക്ക സോഡ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. സോഡ നെല്ലിക്ക എന്നൊക്കെ പറയുന്ന ആ ഒരു സംഭവം, അതൊന്നുമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല, നല്ല ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്. നമ്മുടെ കയ്യിൽ ഉപ്പിലിട്ട നെല്ലിക്ക ഉണ്ടായാൽ മാത്രം മതി കേട്ടോ. അതുമാത്രം പോരാ, സോഡ കൂടി വേണം. സോഡ നമ്മുടെ കയ്യിലില്ല, നാരങ്ങയും ഇല്ല. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ അടുത്തുള്ള ഗ്രോസറിൽ പോയിട്ട് വാങ്ങിക്കുകയാണ് കേട്ടോ. പക്ഷേ നല്ല വെയിലാണ്, ഉച്ച സമയത്താണ് നമുക്കിത് കുടിക്കാൻ തോന്നിയത്. രാവിലെ തൊട്ടേ വെയിലാണ്, ഇപ്പോൾ ഈ സമയത്ത് പിന്നെ പറയേ വേണ്ടല്ലോ. എന്നാലും ആ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് നമ്മൾ പോയി വാങ്ങിച്ചുകൊണ്ട് വരികയാണ് കേട്ടോ. അപ്പോൾ സോഡയും നാരങ്ങയും നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്നു. പിന്നെ നമ്മൾ നെല്ലിക്ക ഉപ്പിലിട്ടിട്ടുള്ളത് വേവിക്കൊന്നും ചെയ്തിട്ടില്ല, തിളപ്പിച്ച അറിയ വെള്ളത്തിലേക്ക് നല്ല കഴുകി വൃത്തിയായിട്ട് എടുത്തിട്ടുള്ള നെല്ലിക്ക അതിനകത്തേക്ക് ഇട്ടു. ഒരു മുക്കാൽ ഭാഗം വെള്ളമൊഴിച്ചു, ബാക്കി ഒരു കാൽഭാഗത്തോളം കുപ്പിയിൽ നമ്മൾ വിനാഗിരിയാണ് ഒഴിച്ചിട്ടുള്ളത്. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടു. ഇങ്ങനെയാണ് നമ്മൾ ഉപ്പിലിട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ ഒട്ടും ഉടഞ്ഞു പോകാത്ത നെല്ലിക്കയാണ് കേട്ടോ. പിന്നെ നമുക്ക് പച്ചമുളക് വേണം. പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ടാലും മതി, അല്ലെങ്കിൽ കാന്താരിമുളക് ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. അതാണ് ഏറ്റവും ബെസ്റ്റ്. നമ്മുടെ കയ്യിൽ ഇവിടെ മുളക് നമ്മൾ വിനാഗിരിയിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഉപ്പിലിട്ടത് അത് നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ മുളകും ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഈ ഒരു നെല്ലിക്കാ സോഡ എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കുക. ഈ ഒരു ചൂടിൻ്റെ സമയത്ത് നമുക്ക് കുടിക്കാൻ പറ്റിയ ബെസ്റ്റ് ഡ്രിങ്കാണ് കേട്ടോ. നല്ല റിഫ്രഷിംഗ് ആയിട്ടുള്ളൊരു, എന്താ പറയുക, ഒരു വേറെ ലെവലിലുള്ളൊരു വെള്ളമാണ്. ഈ നെല്ലിക്ക നമ്മൾ ചെറിയ പീസസ് ആയിട്ട് എടുക്കണം. വളരെ കനം കുറഞ്ഞിട്ടുള്ള ചീളുകളില്ലേ, അതേപോലെ നമ്മൾ കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ആ സോഡയും കൂടി മിക്സ് ആകുമ്പോൾ നമ്മൾ കുടിക്കുമ്പോൾ നെല്ലിക്കയുടെ പീസസ് നമുക്ക് കഴിക്കാനായിട്ട് കിട്ടും. വലിയ പീസായാലേ പെട്ടെന്ന് നമ്മുടെ വായിലേക്ക് കിട്ടില്ല കഴിക്കാൻ വേണ്ടിയിട്ട്. ലാസ്റ്റ് സോഡയുടെ അടിയിൽ മാത്രമായിട്ടത് അടിഞ്ഞുകൂടും. അപ്പോൾ ചെറിയ കഷ്ണങ്ങളായിട്ട് എടുക്കാം. ഈ ഒരു നെല്ലിക്ക സോഡ ഞാൻ ആദ്യമായിട്ട് കുടിച്ചിട്ടുള്ളത് എൻ്റെ കോളേജിൻ്റെ ക്യാൻറ്റീനിൽ നിന്നാണ്. കോളേജിൽ കഴിയുന്നവരെ നമ്മൾ അവിടെ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഇത് കുടിക്കുമായിരുന്നു, പിന്നെ നമ്മൾ കഴിച്ചിട്ടേ ഇല്ല കേട്ടോ. പിന്നെ ഇതുപോലെ വീട്ടിലെ ഇടയ്ക്ക് നമ്മൾ ഉണ്ടാക്കുകയാണ് ചെയ്യലുള്ളത്. അപ്പോൾ ഈ ഒരു നെല്ലിക്ക സോഡ ഞാൻ എൻ്റെ കോളേജിലെ എല്ലാ ഫ്രണ്ട്സിനും വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യാണ്ട്. നമുക്ക് ആ ഒരു പ്രായത്തിൽ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ പോയിരുന്നു കുടിക്കാൻ പറ്റിയ അടിപൊളി ഡ്രിങ്കാണ്. ഈ ഇപ്പോഴും നമുക്ക് ചൂട് വരുമ്പോൾ നമ്മുടെ കയ്യിൽ ഉപ്പിലിട്ട നെല്ലിക്ക ഉണ്ടെങ്കിൽ ആദ്യം ഓർമ്മ വരാൻ നെല്ലിക്ക സോഡ ഉണ്ടാക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ അടിപൊളി നെല്ലിക്ക സോഡ എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളത് നോക്കാം. നമുക്കൊരു ഗ്ലാസ് എടുക്കാം. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നെല്ലിക്കയിലെ അത് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ആകെ ഒരു ഗ്ലാസ് മാത്രം ഉണ്ടാക്കുകയാണെങ്കിൽ രണ്ട് നെല്ലിക്ക ചേർത്താൽ മതി കേട്ടോ. മീഡിയം സൈസിലുള്ള രണ്ട് നെല്ലിക്ക ചെറിയ പീസസ് ആയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നാരങ്ങ പിഴിഞ്ഞൊഴിക്കാം. ഒരു ചെറിയ നാരങ്ങയുടെ പകുതി മാത്രം അതിലേക്ക് പിഴിഞ്ഞൊഴിച്ചാൽ മതി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മളിതിലേക്ക് നെല്ലിക്ക ഉപ്പിലിട്ടിട്ടുള്ള ആ വെള്ളമില്ലേ, ആ വെള്ളം കൂടി ചേർക്കണം. നല്ല ഫ്രഷ് ആയിട്ടുള്ളത് വേണം. ഇരുന്ന് പഴകിയിട്ടുള്ള വെള്ളമാണെങ്കിൽ അത് ഒഴിക്കരുത് കേട്ടോ. അതൊരു ഒരു കയ്യിൽ അങ്ങനെ കോരി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ആയിരിക്കും. ആ വിനാഗിരിയുടെ പുളിപ്പും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നാരങ്ങ പിഴിഞ്ഞൊഴിക്കുമ്പോൾ ചെറിയ ചെറുനാരങ്ങയുടെ ഒരു പകുതി മാത്രം ഒഴിച്ചാൽ മതി. ഇതിപ്പോൾ വലുതാണ്, അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഒരു പകുതി ഭാഗം രണ്ട് ഗ്ലാസ്സിലായിട്ടാണ് ഒഴിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഉപ്പിലിട്ട് വെച്ചിട്ടുള്ള കാന്താരി മുളക് അതിതുപോലെ ജസ്റ്റ് നടുവന്ന് പൊളിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കണം. രണ്ടെണ്ണം ഇട്ട് കൊടുക്കണം. അപ്പോൾ എരിവ് കുറവ് മതിയെങ്കിൽ അതിനനുസരിച്ചിട്ട് മുളകിൻ്റെ അളവ് കുറച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നെല്ലിക്കയിൽ ഓൾറെഡി ഉപ്പുണ്ട്, ആ നെല്ലിക്കയുടെ വെള്ളം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലും കുറച്ച് ഉപ്പുണ്ട്, പുളിയും അത്യാവശ്യം അതിലുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം പുളിയും ഉപ്പും എല്ലാം ഇതിലേക്ക് ചേർക്കാനായിട്ട് കേട്ടോ. ഒന്നും കൂടി പോരുത്, എല്ലാം നല്ല ബാലൻസിൽ നിൽക്കണം. അപ്പോഴാണ് ഈ ഒരു സോഡ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഉപ്പൊന്നും കൂടിയാലും അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഇതെല്ലാം ഇതിൽ ചേർത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് ഈ ഒരു നെല്ലിക്ക സോഡയ്ക്കായിട്ട് നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് സോഡ പൊട്ടിച്ച് ഒഴിക്കാം. ഇതിപ്പോൾ ചെറിയ ഗ്ലാസ്സാണ് നമ്മൾ എടുത്തേക്കുന്നത്, അതുകൊണ്ട് ഒരു സോഡ പൊട്ടിച്ചാൽ ഒരു ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് പിന്നെയും കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രണ്ട് ഗ്ലാസ്സിലേക്ക് അങ്ങനെ പകർത്തി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് വെക്കൂ. നിങ്ങളുടെ കയ്യിൽ ഉപ്പിലിട്ടിട്ടുള്ള ഈ ഒരു നെല്ലിക്ക ഉണ്ടെങ്കിൽ, വെറുതെ നമ്മൾ വിനാഗിരി ചേർക്കാണ്ട് ഉപ്പിലിട്ടിട്ടുള്ള നെല്ലിക്കയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നാരങ്ങ നീര് കുറച്ച് കൂടുതൽ പിഴിഞ്ഞൊഴിച്ചാൽ മതി കേട്ടോ. അങ്ങനെയും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ നെല്ലിക്ക സോഡ. അടിപൊളിയാണ്. ഇന്നത്തെ ദിവസം നമ്മൾ നല്ല ഉഷാറായിട്ടിരിക്കും ഈ ഒരു ഇത് കുടിച്ചാൽ. അത്ര റിഫ്രഷിംഗ് ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. അപ്പോൾ വീണ്ടും അടുത്ത നല്ല റെസിപ്പീസുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.